അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഓഗസ്റ്റ് 25, 2022 വളരെ അപ്രതീക്ഷിതമായി കേരളത്തിൽ ഇപ്പോൾ മഴ ദുരിതങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പലയിടത്തും മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും സംഭവിച്ചിരിക്കുന്നു. അവിടെ നിന്നുള്ള കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഴക്കെടുതിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഡീറ്റെയിൽ ആയി വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണണം. കോഴിക്കോട് കൂടരഞ്ഞി ഉറുമിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. മിനി ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസിന് സമീപം 4 പേർ കുടുങ്ങി. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. മലപ്പുറം കരുവാരക്കുണ്ടിലും പാലക്കാട് തിരുവിഴാംകുന്നിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. വനത്തിൽ ഉരുൾപൊട്ടിയെന്ന് സംശയമുണ്ട്. വീടുകളിൽ വെള്ളം കയറിയിരിക്കുന്നു. തിരുവിഴാംകുന്ന് അമ്പലപ്പാറയിൽ മലവെള്ളപ്പാച്ചിലിൽ വെള്ളിയാർ പുഴ കര കവിഞ്ഞു. 6 വീടുകളിലും മസ്ജിദിലും വെള്ളം കയറി. തൂക്കുപാലം ഒലിച്ചുപോയി. അമ്പലപ്പാറ പാലത്തിന് മുകളിൽ വെള്ളം കയറി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മണ്ണാർക്കാട് അമ്പലപ്പാറ എന്ന സ്ഥലത്ത് സൈലന്റ് വാലിക്ക് അടുത്ത് തിരുവിഴാംകുന്ന് വനപ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായതായി സംശയിക്കുന്നതായി ഇപ്പോൾ വിവരം ലഭ്യമാകുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളുടെ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളുടെ മലയോര മേഖലയിലാണ് ഇപ്പോൾ മഴക്കെടുതി രൂക്ഷമായിരിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായിരിക്കുന്നത്.